അവനിന്റെ മണ്ടയ്ക്ക് നിർത്തിക്ക് പേടിയാണാകാം. രാവണി ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു എ ന്യൂ വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഒരു സിറ്റുവേഷൻ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണ് തോന്നുന്നത് മഴയൊന്നും ഇല്ലാത്തത് ഈ ഒരു ടൈം. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു വീട്ടിൽ നിന്നൊന്ന് തന്നെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഇറങ്ങിയത് തന്നെ. അപ്പം ഈ മഴയുടെ ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമുക്കൊരു ചെറിയൊരു ട്രിപ്പൊക്കെ പോകാം, അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ ഒരു പില്ലിയൻ റൈഡ് അത് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. വൈകാതെ നെക്സ്റ്റ് വീഡിയോ എന്തായാലും അതായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അടുത്ത ഒരു ട്രിപ്പ് പോകുന്നൊരു വീഡിയോ ഇടുന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഫാമിലി റിയാക്ഷൻ ഫോർ എക്സോസ്റ്റ്. അപ്പോൾ എക്സോസിൻ്റെ ഒരു റിയാക്ഷൻ ഞാൻ ഇതുവരെ എന്തായാലും ഇട്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് റിയാക്ഷൻസ് എല്ലാം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഫാമിലി ഒരു റിയാക്ഷനാണ് ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇപ്പം നാട്ടിൽ അമ്മയുണ്ട്, പിന്നെ എൻ്റെ ആൻറ്റിയുടെ മോളുണ്ട്, പിന്നെ ബ്രൗണിയുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഒരു ഷിറ്റ്സും ഇല്ലേ അവൻ. അപ്പം അവൻ ഇതുവരെ എക്സോസിൻ്റെ റിയാക്ഷൻ ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ. അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാണ്, അവന് സൗണ്ടൊക്കെ പൊതുവെ പേടിയാണ്. അപ്പം അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണ്, ഒരു വലിയ ലോങ് ഒന്നും ആയിരിക്കില്ല, ചെറിയ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ 2-3 ദിവസമായില്ല നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കുട്ടൻ ബ്രൗണി അവൻ വന്ന് അവൻ ദേണ്ട അവിടെ നിൽക്കുന്നു. ഞാൻ വീട്ടിലിറങ്ങുമ്പോൾ അപ്പം തന്നെ ഓടി വരും. അപ്പോൾ ദേണ്ട അവൻ. അപ്പം ഇവനെ സൗണ്ട് കേൾപ്പിക്കുന്ന ഒരു റിയാക്ഷനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബ്രൗണി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, നോക്ക്. ഓക്കെ, എന്തായാലും ഇവനെ വണ്ടി കയറ്റി ഞാൻ ഒന്ന് ഇരുത്താം, എന്നിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് അവരോടെ നിൽപ്പുണ്ട്, എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ വീഡിയോ എടുക്കുക എന്ന് ഓൾറെഡി പറഞ്ഞ് അതിൻ്റെ ഒരു നാണത്തിലാണ് എല്ലാവരും. അമ്മ ഇങ്ങ് വന്നേ വാടി, ഇങ്ങ് വന്നേ, സേങ്ങ് വന്നേ. അമ്മ സ്റ്റാർട്ടാക്ക്, ഇപ്പുറത്ത് വാ. ഓക്കെ, സ്റ്റാർട്ടാക്കമ്മ. ബ്രൗണി അവനാണ് പേടിച്ചിരിക്കുക. എല്ലാരും സൗണ്ട് കേട്ടോ, അവൻ പേടിച്ച അവൻ കയറിപ്പോയി പേടിച്ച് വണ്ടിയുടെ സൗണ്ട് കേട്ട്. അതെയാണ് ബ്രൗണി, നീ പേടിച്ചാ? എടാ, ഇതാണ് സ്നേഹ. ഇവർക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ ഭയങ്കര നാണമാണ്. നീ പേടിച്ചു പോയോ? പേടിച്ചു പോയോ? വാ ഇങ്ങോട്ടോ അമ്മ. അവനിന്റെ മണ്ടയ്ക്ക് നിർത്തിക്ക് പേടിയാണാകാം. രാവണി ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, പേടിയാണോ ബ്രൗണി? പേടിച്ചോ? പേടിച്ചു. ഓഫ് ചെയ്യാം. ബ്രൗണി എന്ത് പറ്റി? ബ്രൗണി ഇങ്ങോട്ട് നോക്ക്, എന്ത് പറ്റി? പേടിച്ചു പോയാ? അവൻ പേടിച്ചു. സൗണ്ട് എങ്ങനെ ഉണ്ടോ വണ്ടിയുടെ? പറ.
അവൻ്റെ കണ്ട് നല്ലായിരുന്നു. രോണി സ്നേഹ സൗണ്ട് എങ്ങനെയുണ്ട് പറ. പൊളിയായിരുന്നു. അടിപൊളി സൗണ്ടാണ്. സ്നേഹ റിവ്യൂ ചെയ്തില്ലല്ലോ. ബാ സ്നേഹ റിവ്യൂ ചെയ്യാം. ബാ ബാ. ഓക്കെ സ്നേഹ സ്റ്റാർട്ട് ചെയ്യും. അവൻ വരുന്നുണ്ട്. കിൽ സ്വിച്ച് ഓണാക്ക്. ഓക്കെ ആ ഇവിടെ രവി ഓക്കെ. അപ്പോൾ ഇതായിരുന്നു ഒരു ഷോർട്ട് വ്ലോഗ്. കാരണം അയ്യോ ഞാൻ വണ്ടി ഓഫ് ചെയ്യാം, കേൾക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതായിരുന്നു ഒരു ഷോർട്ട് വ്ലോഗ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസമായുള്ള ഒരു വീഡിയോ ഇട്ടിട്ട്. കാരണം മഴയുടെ ഒരു ഇതായതുകൊണ്ട് ഇപ്പം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു ഇതിൽ അതുകൊണ്ടാണ് ഷോർട്ട് വ്ലോഗ് ഒരു ഫാമിലി എടുക്കാമെന്ന് വെച്ചത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയും കാര്യങ്ങളും. അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതും വരെ ബൈ ഗൈസ്. ഓക്കെ. എന്ത് വീഡിയോ എടുക്കല് ഞാൻ കേറില്ല. ബാ റൗണി കം